അങ്ങനെ ബ്രിഡ്ജ് ഓഫ് പീസ് കണ്ടതിന് ശേഷം നേരെ ഞാൻ പോയത് ഓൾഡ് ടിബിലിസി ഹോളി ട്രിനിറ്റി കാത്തഡ്രൽ കാണാൻ വേണ്ടിയിട്ടാണ്. ഈ സംഭവങ്ങളെല്ലാം ഉള്ളത് ആ ഓൾഡ് ടിബിലിസി ടൗണിൽ തന്നെയാണ്. ആ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഹോളി ട്രിനിറ്റി കാത്തഡ്രലിന്റെ ഫ്രണ്ടിൽ എത്തി. അതായത് ഒരു പടുകൂറ്റൻ ചർച്ച് എന്ന് തന്നെ പറയാം. ഈ കാത്തഡ്രലിനെ സമീപ എന്നും അറിയപ്പെടും. സമീപ ഈസ് എ സിന്തസിസ് ഓഫ് ട്രഡീഷണൽ സ്റ്റൈൽസ് ഡോമിനേറ്റിംഗ് ദ ജോർജിയൻ ചർച്ച് ആർക്കിടെക്ചർ അറ്റ് വേരിയസ് സ്റ്റേജസ് ഇൻ ഹിസ്റ്ററി. ഏറ്റവും എടുത്ത് പറയുന്നത് ഈ പള്ളി അല്ലെങ്കിൽ ഈ കാത്തഡ്രൽ ഇരിക്കുന്ന ഒരു സ്ഥലവും അവിടുത്തെ ആ പ്രകൃതിൻ്റെ ഒരു ഭംഗിയാണ്. ഈവനിങ്ങിലാണ് നമ്മൾ അവിടെ ചെന്നത്. ആ സമയത്ത് ആ മേഘവും ആ സ്കൈയും മൊത്തമായിട്ട് ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. ഈ പള്ളിയുടെ അടുത്ത പ്രത്യേകതയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ റൂഫ് അല്ലെങ്കിൽ ഈ മിന്നാരം എന്ന് പറയുന്ന ഈ ഒരു സംഭവം കംപ്ലീറ്റ്ലി ഗോൾഡിലാണ് ചെയ്തേക്കുന്നത്. 2004 ഇതിന്റെ കൺസ്ട്രക്ഷൻ ഫിനിഷ് ആയത്. ആൻഡ് വേൾഡിലെ 3rd ലാർജസ്റ്റ് ഈസ്റ്റേൺ ഓർത്തഡോക്സ് കാത്തഡ്രൽ ആണിത്. അതുപോലെ തന്നെ വൺ ഓഫ് ദ ലാർജസ്റ്റ് റിലീജിയസ് ബിൽഡിംഗും ആണ് ഈ കാത്തഡ്രൽ. ഈ കാത്തഡ്രലിന്റെ ഉള്ളിൽ ഭയങ്കര നിശബ്ദതയും ഭയങ്കര ഒരു തണുപ്പും ഒരു പ്രത്യേകതര ഫീലിംഗുമാണ് കേട്ടോ. ഭയങ്കര രസമുള്ള ഒരു കാത്തഡ്രൽ. അങ്ങനെ പള്ളിയിൽ നിന്ന് നേരെ ഇറങ്ങി പിന്നെ നമ്മൾ നേരെ അതിൻ്റെ ഫ്രണ്ടിൽ ഒരു ഗാർഡനായിട്ടൊക്കെ ഉണ്ട്. അതിൻ്റെ അടുത്തേക്ക് നമ്മൾ പോയി. എനിക്ക് അവിടെ കണ്ടൊരു മരം കേട്ടോ. അതിന് ഭയങ്കര പ്രത്യേകതയായിട്ട് തോന്നുന്നു. അതിൻ്റെ ഷേപ്പ് കാണുമ്പോൾ എനിക്കൊരു ആന നിൽക്കുന്ന പോലെയാണ് തോന്നിയത്. അതിൻ്റെ ആ ഇത് കണ്ടു. പൈൻ മരത്തിൻ്റെ വേറെ ഏതോ ഒരു വെറൈറ്റി ഇനമാണ് ഈ ഒരു മരം. ഒരു പ്രത്യേക രസമുള്ളൊരു മരം. അത് നിൽക്കുമ്പോൾ ഈ സൈഡ് നോക്കുമ്പോഴത്തേക്ക് ഒരു ആന നിൽക്കുന്ന പോലെ ഒരു ഫീലായിരുന്നു എനിക്ക്. കാത്തഡ്രലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കുറച്ചൊന്ന് ലേറ്റ് ആയിപ്പോയി. പിന്നെ പടപട ഓട്ടായിരുന്നു. എന്തിനെന്നറിയാമോ? ഓൾഡ് ടിബിലിസിയിൽ ഈ ട്രാം വേ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് നമ്മൾക്ക് 5 ലാറീസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഉള്ള ഈ ട്രാം വേ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. 2012 ഈ ടിബിലിസിയിലെ ഏരിയൽ ട്രാം ഓപ്പൺ ആയത്. ഇത് കണക്ട് ചെയ്ത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ടില്ലേ ഒരു മെക്വാരി റിവർ. ആ റിവറിന്റെ തൊട്ടടുത്തായിട്ടിരിക്കുന്ന റൈക്ക് പാർക്കിൽ നിന്ന് നേരെ നരിക്കാല ഫോർട്രസിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇതുള്ളത്. ഈ ഏരിയൽ ട്രാമിന് നമുക്കൊരു 360 വ്യൂ, അതായത് ഓൾഡ് ടിബിലിസിയിലെ 360 വ്യൂ നമുക്ക് കിട്ടും. രാത്രി ആയതുകൊണ്ട് ആ ലൈറ്റുകളെല്ലാം കത്തി കാണുമ്പോൾ ഭയങ്കര രസമുണ്ട്. പണ്ട് നമ്മളെ നാട്ടിൽ ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കാൻ തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് ഗൾഫിൽ നിന്നൊക്കെ നമ്മുടെ അച്ഛൻ ഒക്കെ നമുക്ക് ഗ്രീറ്റിംഗ് കാർഡുകൾ അയക്കായിരുന്നില്ലേ? അപ്പോൾ ആ ഗ്രീറ്റിംഗ് കാർഡുകൾക്കുള്ളിൽ കുറെ കുട്ടി കുട്ടി വീടുകൾ ഇങ്ങനെ കുഞ്ഞു ബൾബുകൾ കത്തിയിട്ട് കാണത്തില്ലേ? അതേപോലത്തെ ഒരു വ്യൂ ആണ് നമുക്ക് ഏരിയൽ ട്രാമിന് രാത്രി നേരങ്ങളിൽ കിട്ടുന്നത്. ആ മുകളിലായി ഇതോ കാണുന്നതാണ് നരിക്കാല ഫോർട്രസ്. അവിടെ താഴെ നിന്ന് നമ്മൾ ഈ നരിക്കാല ഫോർട്രസിലേക്ക് വരണമെങ്കിൽ ക്ലൈംബ് ചെയ്താൽ സ്റ്റെപ്പ് വഴി നമുക്ക് വരാൻ പറ്റുള്ളായിരുന്നു. 2012 ഈ ഏരിയൽ ട്രാം അതിന് വേണ്ടിയിട്ട് ഓപ്പൺ ആക്കിയത്. സോ ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് തന്നെ അവിടെ നമുക്ക് കയറാൻ പറ്റും. ഈ ഏരിയൽ ട്രാവൽ കയറി നമ്മൾ മേലിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഒരൊറ്റ തവണയായിട്ട് ചെയ്യാൻ പറ്റും. അത് കേട്ടിട്ടില്ലേ? ഒരു വെടിക്ക് 2 പക്ഷി എന്നൊക്കെ പറയുന്ന പോലെ ഓൾഡ് ടിബിലിസിയുടെ ന്യൂ ടിബിലിസിയുടെ ഒരു ബ്രെത്ത് ടേക്കിംഗ് വ്യൂ തന്നെ നമുക്ക് അതിന്റെ ടോപ്പിൽ നിന്ന് കിട്ടും. പിന്നെ സെക്കൻഡ് തിങ്, അവിടെ ആയിട്ടൊരു ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ട്, ഒരു സിപ്പ് ലൈൻ ഉണ്ട്. അതെല്ലാം നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. പിന്നീടുള്ള പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ മദർ ഓഫ് ജോർജിയ. അത് നമ്മൾക്ക് അവിടെ നിന്നിട്ട് കാണാൻ പറ്റും. ഇതാണ് മദർ ഓഫ് ജോർജിയ. മദർ ഓഫ് ജോർജിയ അല്ലെങ്കിൽ കാർട്ട്ലെസ് ദീദ എന്ന് പറയുന്നത് ഒരു മോണമെന്റ് ആണ്. 1958 സൊലാലാക്കി ഹില്ലിന് മേളിലായിട്ട് പണി കഴിപ്പിച്ച ഒരു സ്റ്റാച്ചു ആണിത്. 20 മീറ്ററോളം വരുന്ന അലൂമിനിയത്തിൽ പണി കഴിപ്പിച്ച ജോർജിയൻ നാഷണൽ ഡ്രസ്സ് ധരിച്ച ഒരു യുവതി. ഈ സ്റ്റാച്ചുവിന്റെ അടുത്ത പ്രത്യേകത എന്ന് പറയുന്നത് ഈ സ്റ്റാച്ചുവിന്റെ ലെഫ്റ്റ് ഹാൻഡിൽ ആ സ്ത്രീ ഒരു ബൗള് ഹോൾഡ് ചെയ്യുന്നുണ്ട്. അതിൽ നിറച്ച് വൈനാണ്. അവരുടെ ഫ്രണ്ടായിട്ട് വരുന്ന ആൾക്കാരെ ട്രീറ്റ് ചെയ്യുന്നത് വൈൻ പോലെയാണെന്ന് അവർ പറയുന്നത്. അതേപോലെ തന്നെയാണ് അവരുടെ റൈറ്റ് ഹാൻഡിൽ വലിയൊരു സ്വാഡ് കൊണ്ട് ആരെങ്കിലും അവരുടെ എനിമയായിട്ട് വന്നു കഴിഞ്ഞാൽ ദാക്ഷിണ്യമില്ലാണ്ട് അവരെ കൊന്നൊടുക്കും എന്ന രീതിയാണ് അവരതിൽ കാണിക്കുന്നത്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ തന്നെ ഇരുട്ടി. നരിക്കാല ഫോർട്രസിലേക്ക് പോകുന്നത് കുറച്ചും കൂടെ താഴേക്ക് നമുക്ക് ഇറങ്ങിപ്പോകാനുണ്ടായിരുന്നു. എൻ്റെ കൂടെ വന്ന ആൾക്കാർക്ക് ഇറങ്ങാൻ ബുദ്ധിമുട്ടാണ്, അവർ മുകളിലിരുന്നു. പക്ഷേ എനിക്ക് എന്തോ ആ നരിക്കാല ഫോർട്രസിലോട്ട് പോകണമെന്ന് തോന്നിയുകൊണ്ട് ഞാൻ അവിടെ നേരെ നടന്നു. ഭയങ്കര ഇരുട്ട് നിറഞ്ഞൊരു ഇടുങ്ങിയ പാത. അവിടുന്ന് നേരെ നമ്മൾ ചെല്ലുന്നത് ഇതേപോലത്തെ വ്യൂ കണ്ട് നേരെ ചെല്ലാണ്ട് ഈ നരിക്കാല ഫോർട്രസിലേക്ക്. പക്ഷെ പകൽ വന്നിരുന്നെങ്കിൽ കുറച്ചും കൂടെ എക്സ്പ്ലോർ ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് ടൈം പോകുമ്പോൾ എനിക്ക് എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ നേരെ ചൊവ്വേ കാണണമെന്നുണ്ട്.
ഒറ്റയ്ക്ക് നടന്നു പോകുന്നൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിൽ രണ്ടും കൽപ്പിച്ച് നടന്ന് കുറച്ച് ആൾക്കാർ കൂടെ ഉണ്ടായിരുന്നു. ഇതതിൻ്റെ എൻട്രൻസ് ആട്ടോ. രാത്രി അങ്ങനെ ഒരൊറ്റ ലൈറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഭയങ്കര ഏതോ ഒരു ഗുഹേൻ്റെ ഉള്ളിൽ കയറി പോകുന്ന പോലത്തെ ഒരു ഫീലായിരുന്നു. അവിടെ ഇവിടെയായിട്ട് കുറച്ച് ലൈറ്റ്, അതായത് വിളക്ക് കത്തിച്ച് വെച്ച പോലെ കുറച്ച് ലൈറ്റുകൾ മാത്രം കാണുന്നുണ്ടായിരുന്നു. 4th സെഞ്ച്വറിയിലാണ് ഇത് ഫൗണ്ട് ചെയ്തത്. അതേപോലെ തന്നെ ഈ നരിക്കല ഫോർട്രസ് എന്ന് പറയുന്നത് ഇറ്റ്സ് ആൻ ഏഷ്യൻ സിമ്പിൾ ഓഫ് ദി ഡിഫൻസ് ഓഫ് ടിബിലിസി. പണ്ടത്തെ കാലത്ത് യുദ്ധങ്ങൾ വരുമ്പോഴത്തേക്ക് ഈ കുന്നിൻ്റെ മുകളിലായിട്ട് വലിയൊരു കോട്ട അവർ നിർമ്മിച്ചു വെക്കും. എന്തിനാ? ശത്രുരാജ്യത്ത് നിന്ന് അറ്റാക്ക് വരുമ്പോഴത്തേക്ക് അത് കാണാനും അതിനെതിരെ അവർക്ക് അറ്റാക്ക് ചെയ്യാനും വേണ്ടിയിട്ട്. ആ ടോപ്പിൽ നിന്നുള്ള കാഴ്ചയാണ് ഈ ഹോൾ ടിബിലിസിൻ്റെ അങ്ങ് അറ്റം മുതൽ ഇങ്ങറ്റം വരെ നമുക്കത് കാണാൻ പറ്റും. ഭയങ്കര ഒരു ബ്രത്ത് ടേക്കിംഗ് വ്യൂ തന്നെയാണ് ഈ നരിക്കല ഫോർട്രസിൻ്റെ. രാത്രി വ്യൂ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. കയറിയതുകൊണ്ട് ഇതില്ലാണ്ടായിപ്പോയില്ല. നല്ലൊരു വ്യൂ എനിക്ക് കിട്ടി അവിടുന്ന്. ആ കോട്ടയുടെ സൈഡിലായിട്ട്, വോളിൻ്റെ സൈഡിലായിട്ട് കുട്ടി കുട്ടി പടികളുണ്ടായിരുന്നു, സ്റ്റെപ്പുകൾ. നമുക്കതിങ്ങനെ കയറി കയറി മുകളിലേക്ക് ചെല്ലാം. ആ മുകളിലേക്ക് ചെല്ലുന്തോറുമാണ് നമുക്ക് ഈ ഓരോരോ കാഴ്ചകൾ കാണാൻ പറ്റുന്നത്. അത് രാത്രി ആയതുകൊണ്ട് ഇത്ര വിസിബിലിറ്റിയേ ഉള്ളൂ. രാവിലെ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഒരു നല്ല രീതിയിൽ നമുക്ക് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി. പക്ഷേ വിഷമമില്ല, രാത്രി വ്യൂവും അതിൻ്റെതായ ഭംഗിയുണ്ട്. ഈ കാണുന്നതാണ് നരിക്കല ഫോർട്രസ്റ്റ്.